റൂഫിന ദേവാലയത്തിൽ തിരുനാളിനോടനുബന്ധിച്ച് നാടകം അരങ്ങേറുകയാണ്. കർത്താവിൻ്റെ പീഡാനുഭവമാണ് പ്രമേയം. കർത്താവിൻ്റെ പീഡാനുഭവം കണ്ട് സ്ത്രീകളും കുട്ടികളും വാതോരാതെ കരയുന്നു. ഇതെല്ലാം കണ്ട് ഒരു പിഞ്ചു ബാലൻ സ്റ്റേജിന് മുമ്പിൽ നിൽപ്പുണ്ട്. നാടകം അവസാനിച്ചു. ആളുകൾ പിരിഞ്ഞു തുടങ്ങി. നാടകക്കാർക്കായി ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് ഈ പിഞ്ചു ബാലൻ്റെ ഭവനത്തിലാണ്. ദേവാലയം വിട്ട് ഭവനത്തിലേക്ക് കടന്നു ചെന്ന ആ പിഞ്ചു ബാലന് അവിടുത്തെ കാഴ്ച അത്ഭുതം ജനിപ്പിച്ചു. താം സ്റ്റേജിൽ കണ്ട ഈശോ ഇതാ സഹപ്രവർത്തകരുമൊത്ത് ചിരിച്ച് കളിച്ച് ഭക്ഷണം കഴിക്കുന്നു. ആ പിഞ്ചു ബാലൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, യൂതന്മാർ നൽകിയ മുൾക്കിരീടവും യൂതന്മാർ ഏൽപ്പിച്ച മുറിവുകളും എവിടെ? ആ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് ആ പിഞ്ചു ബാലൻ്റെ തോളത്ത് തട്ടി പറഞ്ഞു, മകനെ, അത് വെറും നാടകം മാത്രമാണ്. അല്ലെങ്കിലും ആർക്കാണ് കർത്താവായി ജീവിക്കുവാൻ സാധിക്കുക? ആ പിഞ്ചു ബാലൻ ഭവനം വിട്ട് ദേവാലയത്തിലേക്ക് ഓടി. കർത്താവിൻ്റെ ക്രൂശിത രൂപത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് അവൻ പറഞ്ഞു, കർത്താവേ, എല്ലാവർക്കും അങ്ങയെപ്പോലെ അഭിനയിക്കുവാനാണ് ഇഷ്ടം, ആർക്കും അങ്ങയെപ്പോലെ ജീവിക്കുവാൻ ആഗ്രഹമില്ലല്ലോ. പ്രിയമുള്ളവരെ, ഓരോ ക്രിസ്തുമസും ആഹ്വാനം ചെയ്യുന്നത് ക്രിസ്തുവായി അഭിനയിക്കുവാനല്ല, മറിച്ച് ക്രിസ്തുവായി ജീവിക്കുവാനാണ്. ഓരോ ക്രിസ്തുമസും വ്യത്യസ്തമായ വഴികൾ തിരഞ്ഞെടുക്കുവാനുള്ള ആഹ്വാനമാണ്. അപരിചിതമായ വഴി തേടി തിരുക്കുമാരനെ അന്വേഷിച്ചിറങ്ങിയ രാജാക്കന്മാരും സ്ഥിരപരിചയമില്ലാത്ത വഴികളിലൂടെ കർത്താവിലേക്കെത്തിയ ആട്ടിടയന്മാരും നമുക്ക് പ്രചോദനമായിരിക്കട്ടെ. നമുക്ക് സംരക്ഷണം ലഭിക്കുന്ന വഴികളിൽ നിന്ന് മാറി സംരക്ഷണം നൽകുന്ന വഴികളായിത്തീരാം. അങ്ങനെ ഓരോ ക്രിസ്തുമസും പുതിയ വഴിയിലൂടെ കർത്താവിനെ കണ്ടെത്തുവാൻ ഉതകുന്നതാകട്ടെ. ഇന്നേ ദിവസം ക്രിസ്തുവിനെ അനേകരിലേക്ക് പകർന്നു കൊടുക്കുന്ന, വ്യത്യസ്തമായ വഴികൾ തിരഞ്ഞെടുത്ത, കർത്താവായി ജീവിക്കുന്ന അനേകം മിഷണറിമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.